പിന്നെ അമ്മയ്ക്ക് വേദനയ്ക്കുള്ള ഇഞ്ചക്ഷൻ എടുക്കാറായെന്ന് തോന്നുന്നു രാവിലെ നല്ല കരച്ചിലായിരുന്നു പാവം മരുന്നും കഴിഞ്ഞു നാളെ ആശുപത്രി കൊണ്ടുപോകാം അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാ നാട്ടിൽ നിന്ന് ടൗണിലേക്ക് വണ്ടി കയറിയത് ഇവിടെ വന്ന് ആശുപത്രികൾ കയറി ഇറങ്ങിയപ്പോഴേക്കും വീടിന്റെ ആധാരം കൊണ്ട് ബാങ്കുകാർ പോയി ഒരു നിലയുണ്ടായിരുന്ന ആശുപത്രി മൂന്ന് നിലയായി അമ്മ അത്യാസന്ന നിലയിലായെന്നല്ലാതെ ഒരു ഡോക്ടർമാർക്കും രോഗം കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല ഒരുപാട് മരുന്ന് ഇഞ്ചക്ഷൻ കൊടുത്തു നോക്കി അടുത്ത ഒരു ഡോക്ടർ രോഗം എന്താണെന്ന് കണ്ടുപിടിച്ചത് ആ രോഗത്തിന് എൻ്റെ വായിക്കുള്ള അതൊരു പേരും പറഞ്ഞു ഇംഗ്ലീഷിൽ എന്നെ പഠിപ്പിച്ച് ഇംഗ്ലീഷ് സാർ മോശമായതുകൊണ്ട് എനിക്കത് മനസ്സിലായില്ല എന്തായാലും ആഴ്ചയിലാഴ്ചയിൽ അമ്മക്ക് രക്തം മാറ്റണം ഇടക്കിടക്ക് അമ്മക്ക് വേദന കൂടുമ്പോൾ ഒരു കരച്ചിലുണ്ട് കണ്ടെടുക്കാൻ പറ്റില്ല ഈ അസുഖം പൂർണ്ണമായിട്ട് മാറ്റാൻ ഒരു ഓപ്പറേഷൻ വേണം വലിയ തുകയോ ഞാനിവിടെ പോകും കാശിന് ഇവിടെ വന്ന് പല പണികളും നോക്കി ഒന്നും വട്ടമൊത്തുന്നില്ല പിന്നെ ആവശ്യങ്ങൾ കൂടിയപ്പോൾ ഞാൻ കണ്ട എളുപ്പ വഴിയാം മോഷണം എന്റെ അമ്മക്കറിയില്ല ഞാൻ കള്ളനാണെന്ന് അറിഞ്ഞാൽ ആ പാവം ചങ്ക് പൊട്ടിച്ചാവും ഓപ്പറേഷന് നല്ലൊരു തുക അടിച്ചെടുക്കാൻ പറ്റിയ അന്ന് ഞാനീ പണി നിർത്തും അമ്മയുടെ ഓപ്പറേഷൻ കഴിഞ്ഞ് അതിന് മിച്ചം വില കാശുണ്ടെങ്കിൽ പെട്ടിക്കടങ്ങി പെട്ടിക്കട ഒരു ദിവസമെങ്കിൽ ഒരു ദിവസം സമാധാനമായിട്ട് നീണ്ടു നിവർന്ന് കിടന്നുറങ്ങണം ഇതൊക്കെയായി എന്റെ ആഗ്രഹങ്ങൾ ഫ്ലാഷ് ബാക്കും ഗോപാലിന്റെ അങ്ങനെ വലിയ കഥകളൊന്നുമില്ല കേൾക്കുമ്പോൾ ചിലപ്പോൾ ബാലിശേട്ടൊക്കെ തോന്നാം പക്ഷേ അതിൽ നിന്നുണ്ടായ വേദന എൻ്റെ മാത്രം ചെറുപ്പത്തിൽ ഒരു എഞ്ചിനീയർ ആവാനായിരുന്നു എൻ്റെ ആഗ്രഹം അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സയൻസ് എക്സിബിഷന് ജില്ലയിൽ എനിക്കായിരുന്നു ഒന്നാം സ്ഥാനം ചിലപ്പോൾ എൻ്റെ നിയോഗം ഒരു കള്ളനാവാനായിരിക്കും ഒന്ന് മനഃപൂർവ്വമല്ല ആദ്യം തോന്നിയ അമർഷം പക പ്രതികാരം നാട്ടിലെ പേര് കേട്ട് തറവാടായിരുന്നു എൻ്റേത് അമ്പാടി തറവാട് അച്ഛൻ അമ്പാടിയിലെ കൃഷ്ണൻ നായർ നാട്ടുകാർക്ക് പ്രിയപ്പെട്ടവൻ സമയദോഷക്കാലത്ത് എൻ്റെ അച്ഛന് തോന്നിയൊരു അബദ്ധം ആത്മാർത്ഥ സുഹൃത്തുമായിട്ട് ചേർന്ന ഒരു ചെട്ടിക്കമ്പനി നാട്ടുകാരുടെ കാശ് ചെട്ടിക്കമ്പനി നല്ല നിലയിൽ അങ്ങോട്ട് വളർന്നു എന്തിനു പറയണം ഒരു ദിവസം അച്ഛൻ്റെ കൂട്ടുകാരങ്ങോട് മുങ്ങി പിന്നീട് അയാളെക്കുറിച്ച് ഒരു അറിവും ഉണ്ടായിട്ടില്ല അങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ എൻ്റെ അച്ഛനൊരു കള്ളനായി ഒരു ദിവസം സ്കൂൾ വിട്ട് വരുമ്പോൾ ഞാൻ കാണുന്നത് എൻ്റെ അച്ഛനെ വീടിൻ്റെ ഉമ്മറത്തിട്ട് നാട്ടുകാർ എൻ്റെ അച്ഛനെയും എന്നെയും തറവാട്ടിൽ നാട്ടുകാരാക്കി വിട്ടു നാട്ടുകാരുടെ മുതൽ തിരിച്ചു കിട്ടാനായി പോലീസ് കേസ് കോടതി ജപ്തി ലേലം വിളി അങ്ങനെ ഞാൻ ജനിച്ചു വളർന്ന എൻ്റെ തറവാട് എനിക്ക് നഷ്ടമായി നിരപരാധിയായ എൻ്റെ അച്ഛൻ നാട്ടുകാരുടെ മുമ്പിൽ കള്ളനായ വേദനയിൽ ഒരു തുണ്ട് കയറിൽ ജീവൻ ഉടുക്കി അങ്ങനെ എല്ലാം എനിക്ക് നഷ്ടപ്പെട്ടു എൻ്റെ അച്ഛൻ തറവാട് വിദ്യാഭ്യാസം പിന്നങ്ങട് പട്ടിണിയും കഷ്ടപ്പാടും പോരാത്തതിന് കള്ളൻ്റെ മോനെന്ന പേരും ജീവിതം വഴിമുട്ടിപ്പ് എല്ലാവരോടും പകയായി ആ ഗ്രാമത്തിനോടും അവിടുത്തെ നാട്ടുകാരോടും എൻ്റെ ഉറക്കം കളഞ്ഞ് അവരുടെ ഉറക്കം കളയാൻ ഞാൻ തീരുമാനിച്ചു അങ്ങനെ ഞാൻ ഊഞ്ഞാലടി ഗ്രാമത്തിലെ ജനങ്ങളുടെ സ്വസ്ഥതയും സമാധാനവും കളഞ്ഞു അവർക്കാർക്കും അറിയില്ല ഈ കട്ടളഗോപാലൻ അമ്പാടി കൃഷ്ണൻ നായരുടെ മകനാണെന്ന് മനസ്സിലിപ്പോൾ ഒരു ലക്ഷ്യമുണ്ട് ഞാൻ കളിച്ചു വളർന്ന എൻ്റെ തറവാട് എനിക്ക് തിരിച്ചു പിടിക്കണം അതിനെനിക്കും വലിയൊരു തുക വേണം പക്ഷേ ഇവിടെ ഇപ്പോൾ ഏറ്റവും വലിയ പ്രശ്നം തൻ്റെ ആദ്യ പാവമ്മയുടെ ഓപ്പറേഷൻ നടക്കട്ടെ അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ വഴിക്ക് പക്ഷേ ഇത്രയും വലിയ തുക അതെങ്ങനെയാ ഒരു പിടിയും കിട്ടുന്നില്ല ശാസ്ത്രം വല്ലാണ്ട് വളർന്നു നമ്മുടെ നാട്ടുമ്പുറത്തെ കള്ളന്മാര് അത്രയും വളർന്നിട്ടില്ല അതിനൊത്ത് വളരണം അതിന് കുറച്ച് കാശ് അത്യാവശ്യമുണ്ട് പിന്നെ താമസിക്കാൻ ഒരു സ്ഥലവും അതിന് മറ്റു സ്ഥലം കയ്യിലുണ്ട് എങ്കിൽ ഇനിയുള്ള സൂര്യോദയം നമ്മുടേതാവട്ടെ Every time I go around the
എത്ര ദിവസത്തെ പ്രയത്നമോ ഒറ്റ നിമിഷം കൊണ്ട് ഇല്ലാതായത് ഇനി എന്ത് ചെയ്യും ഞാൻ ആലോചിച്ചിട്ട് ഇനി ഒറ്റ വഴിയേ ഉള്ളൂ ഒരുപാട് കാശുണ്ടാക്കാൻ തട്ടിക്കൊണ്ടുപോകൽ कल्याण प्राय वीटे भाव्य बाधिकाशं നമ്മൾ ആരുടെ കയ്യിൽ നിന്ന് മോഷ്ടിച്ചെന്നുള്ള വിഷമം നമുക്ക് വേണ്ട മാതാപിതാക്കൾക്ക് നഷ്ടപ്പെട്ട ഒരു മോളെ തിരിച്ചേൽപ്പിക്കുന്നതിന്റെ പ്രതിഫലമല്ല നമ്മൾ വാങ്ങുന്നുള്ളൂ ഒരു 5-6 ലക്ഷം രൂപ അതെ ഈ നിമിഷം മുതൽ നമ്മൾ ഇറങ്ങുന്നു ഈശ്വര ഒരു കാശാരി പെണ്ണിനെ തന്നെ എന്താ അവിടെ ആൾക്കൂട്ടം മന്ത്രിയൊക്കെ വരുന്നുണ്ട് സ്റ്റാർ ഹോട്ടലിന്റെ ഉദ്ഘാടനോ ഞങ്ങളെയൊക്കെ വയറ്റത്തടിക്ക പയ്യോ ഞാൻ ഇതുവരെ ഒരു മന്ത്രി നേരിട്ട് കണ്ടിട്ടില്ല नामे काशोद इत्र मंत्री स्वीक सूक्षण चेटल स्थापना पेर डयान आवर चेटन बाबू जोन पचे या विमाटे विचार अच्छा हलो इन संध्य पत् लक्ष रूप अटक बैग सें जोर्ज पड़ी सेमितेरी जोन लूकास शवकल को नाला मुनर्ती नोकबोलिंग ओके बाय नीति आरुण कम നാളത്തെ കാര്യം അവർക്ക് വ്യക്തമായി അറിയാം അതാ സർ ഞാൻ പറഞ്ഞ ഇത് ഏതോ ലോക്കൽ പാർട്ടി ആണെന്ന് അതുകൊണ്ട് സർ പോലീസിനെ വിളിക്കേ നോ അവൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ നമ്മളുടെ ആവശ്യം ഒരു പോർല പോലും ഏൽക്കാതെ അവളെ തിരികെ കിട്ടുക എന്നുള്ളതാണ് നിങ്ങൾ ആ ക്യാഷ് അറേഞ്ച് ചെയ്യൂ ശരി സർ ഓക്കേ അല്ല എന്തേ നാളത്തെ സംഭവം लोकमें आवश्यक
ഇത്രയും പൈസ ഞാൻ എന്റെ ചേട്ടനോട് എന്ത് പറഞ്ഞു വാങ്ങും? അതിന് ഞാൻ കണ്ട ഐഡിയ കിഡ്നാപ്പിംഗ്. പെട്ടെന്ന് ഇയാൾ അങ്ങനെ പോകുമ്പോ അച്ഛനമ്മയ്ക്കൊക്കെ പ്രയാസമില്ലേ? അവരൊരു കാർ ആക്സിഡന്റിൽ പോയി കുറച്ച് വർഷങ്ങൾക്ക് മുൻപ്. പിന്നെ എല്ലാം എന്റെ ചേട്ടനാ. അതൊരു പാവം. എന്റെ കല്യാണം കഴിഞ്ഞ് ഞാൻ സൂരജും കൂടി വരുമ്പോ ചേട്ടന്റെ മനസ്സലിയും. പിന്നെ എല്ലാം ക്ലീൻ. മനുഷ്യന്റെ സോറിടാ കാശ് കിട്ടുമെന്ന് പറഞ്ഞതുകൊണ്ടാ, അല്ലെങ്കിൽ ഞാൻ മരിച്ചാലും സിനിമത്തേരിലേക്ക് വരില്ല. ഇതിന്റെ അടുത്ത് എവിടെയാണോ ബാഗ് വെച്ചിരിക്കുന്നത്, ശരിക്കും നോക്കടാ. ബാഗ് പറഞ്ഞ പോലെ ബാഗ് തുറക്ക് തുറക്ക്. കണ്ടിട്ട് തയ്ച്ചുണ്ടെന്ന് തോന്നണം. ഇതിന് 8 ലക്ഷം രൂപ അവൾക്ക് കൊടുക്കുന്ന ആലോചിക്കുമ്പോഴാണ്. ബാഗ് ഞാൻ എടുക്കാം, നിനക്കൊരു ഉത്തരവാദിത്തമില്ല. ശരി, ബാഗ് എടുക്കുക. എന്താടാ ജോൺ ലൂക്കാസ് ബാഗുമെന്ന് പിടിവിടുന്നില്ലടാ. തിരിഞ്ഞു നോക്കടാ. ഞാൻ നോക്കൂല. കുരിശടാ കുരിശ്. ഇപ്പഴാ ശരിക്കും കുരിശായത്. സൂക്ഷിച്ചു വാ. ഓഹരി വിപണി ഇടിഞ്ഞു വീണ് മരിച്ചവർ എവിടെ കുരിച്ചിട്ടിരിക്കുന്നു? എന്റെ കർത്താവേ, ഞങ്ങളുടെ ദയാനമ്മളെ കാത്തുരക്ഷിക്കണമേ. അവൾക്ക് ഒരാപത്തും വരാതെ എത്തിച്ച 1000 മെഴുകുതിരി കൽക്കൽ കത്തിച്ചേക്കാമേ. നാണോ ഇല്ലല്ലോ നിനക്ക്. അവളെ സൂക്ഷിച്ച് പുറത്തു വിടണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞിട്ടുള്ളതാ. എന്തിനാ ഇപ്പൊ കർത്താവിനെ വിളിച്ച് കരയുന്നു? ബിസിനസ്സിൽ അത്ര ശത്രുക്കളുള്ളതാ. സാർ, ആ ഫോൺ സ്വിച്ച് ഓഫ് ആണ്. നമുക്ക് പോലീസിൽ അറിയിച്ചാലോ? അവരെങ്ങനത്തെ ആൾക്കാരാണെന്ന് നമുക്കറിയില്ലല്ലോ. ഇത്രയും നേരായ സ്ഥിതിക്ക് റിലാക്സ് ചെയ്യട്ടെ. നീ പോയി കുടിക്കാൻ എന്തെങ്കിലും മോളിച്ചില്ല സാർ. ഞാൻ മോളെ നാളെ മനസ്സമ്മതത്തിന് എല്ലാരും വരുമ്പോ ഞാൻ എന്ത് പറയുമെന്നായിരുന്നു? ഇതൊരു കല്യാണം മാത്രമല്ല മോളെ, ഒരു ബിസിനസ് കൊളാബറേഷൻ കൂടിയാ. നിന്റെ നന്മയ്ക്ക് വേണ്ടിയാ ചേട്ടൻ അങ്ങനെ ചെയ്യുന്നത്. Hey, what's wrong with you? Go and relax. Good night. Good night. Ichaya. Enna di? Ichaya. Nammude Diana mole. Gobala! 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 എന്താടാ ഗിരിനഗറിലെ ഇൻവെസ്റ്റേഴ്സ് ബാങ്ക് ഇന്നലെ ആരോ കയറി മോഷ്ടിച്ചെന്ന് സ്വർണവും കാശും എല്ലാം കൊറേ കോടികൾ ഉണ്ടത്രേ. ഇപ്പൊ ചായക്കറിൽ ടിവിയിൽ ഞാൻ കണ്ടു നമ്മളുടെ പടം ബാങ്കിന്റെ അകത്ത് നമ്മ നിൽക്കുന്നു. പോലീസ് നമ്മളെ തെരയുന്നുണ്ടത്രേ. അതിന് നമ്മള് എടാ, നീ ഫയലും കടത്തി. ഇത് ചതിയ. അപ്പൊ അവിടെ എന്തുണ്ടായത്? വിഷു, ദൈവമേ, ഇതൊക്കെ ചെയ്ത് ആരാ ഈശ്വര? നമ്മള്
ഇനി ഇവിടെ ഭയം പിടിച്ച് നിന്നിട്ട് ഒരു കാര്യമില്ല പോലീസ് വരുന്നതിന് മുമ്പ് വേഗം പോണം പൈസ എടുത്തോ ഞങ്ങൾ എന്ത് തെറ്റാ നിങ്ങളോട് ചെയ്തത് എന്തിനു ഞങ്ങൾ ഇങ്ങനെ ദ്രോഹിക്കണേ കഥയുടെ പോക്ക് എങ്ങോട്ടാന്ന് മനസ്സിലാകുന്നില്ല അല്ലേ കൺഫ്യൂഷൻ വേണ്ട ഞാൻ ബാബു ജോൺ ഇൻവെസ്റ്റേഴ്സ് ബാങ്കിന്റെ ചെയർമാൻ ചാക്കോയെ നിങ്ങളുടെ അടുത്തേക്ക് പറഞ്ഞു വിട്ടത് ഞാനാ പിന്നെയും കൺഫ്യൂഷൻ അല്ലേ അതെന്തിനാണെന്ന് പറയാം എന്റെ കയ്യിൽ നിന്ന് 10 ലക്ഷം അടിച്ചെടുത്ത മിടുക്കന്മാരല്ലേ നിങ്ങൾ സെമിത്തേരിയിൽ നിങ്ങൾ കാശെടുക്കാൻ വന്നപ്പോൾ എന്റെ ആളുകൾ നിങ്ങളെ ഫോളോ ചെയ്തിരുന്നു ആ 10 ലക്ഷം കൊണ്ട് ഞാൻ നേടിയത് രണ്ടും മണ്ടന്മാരെയാ ഇൻവെസ്റ്റേഴ്സ് ബാങ്കിൽ നിന്നും കൊള്ളയടിക്കപ്പെട്ട 10 കോടി വില മതിക്കുന്ന കളവ് മുതൽ ഇപ്പൊ എന്റെ കയ്യിൽ സേഫ് ആയിട്ടുണ്ട് അത് ഞാനാ മോഷ്ടിച്ചത് ബിസിനസിന് ഒരുപാട് പൈസയ്ക്ക് ആവശ്യം എന്നും പ്രശ്നങ്ങളാന്നേ ഞാൻ ആലോചിച്ചപ്പോ നാട്ടുകാരുടെ പൈസ എൻ്റെ കയ്യിൽ ഇരിക്കുമ്പോൾ പിന്നെ ഞാൻ എന്തിനാ ടെൻഷൻ അടിക്കുന്നത് എൻ്റെ ബുദ്ധിയിൽ ഞാൻ കണ്ടെത്തിയ വഴിയാ കാശ് ഞാൻ എടുക്കുന്നു പോലീസിനും നാട്ടുകാർക്കും കാട്ടിക്കൊടുക്കാൻ നിങ്ങളും അതിന് ഞാൻ ആദ്യം എൻ്റെ ബാങ്ക് ഒരു വൻ തുകയ്ക്ക് ഇൻഷുർ ചെയ്തു തുടർന്ന് നിങ്ങളെ കൊണ്ടൊരു മോഷണ നാടകം ഇപ്പോൾ ബാങ്കിൽ നിന്ന് മോഷ്ടിക്കപ്പെട്ട സ്വർണവും പണവും ആ വാല്യുവിനുള്ള ഇൻഷുറൻസ് തുകയും എനിക്ക് സ്വന്തം ഇറ്റ് സിമ്പിൾ And I'm safe. You're a party. Sorry. Chako, sir. Ivar kathre kodutha 56 idi koombin 4 kutta ee rendu chautu veeru. Nonsense. Edo munpu advance panam aa ivar kathre koduthu nu. 2 lakhs. Appo baaki 3 lakhs. Okay? Okay. Kanakkal orikkalum enikku pedikkarilla. Adu enikku nirbandha. Pinne ടി വിയിലൊക്കെ നിങ്ങളുടെ പടം വന്നുകൊണ്ട് ഇനി ഇവിടെ വിട്ട് പോകുന്നതാണ് നല്ലത് അല്ലെങ്കിൽ അത് എനിക്ക് പ്രശ്ന ഹേയ് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട നിങ്ങളെ വളരെ സേഫ് ആയ ഒരു സ്ഥലത്ത് ഞാൻ എത്തിക്കും എന്നെ സഹായിച്ച ആളുകളല്ലേ നിങ്ങൾ നിങ്ങൾ ഇവിടെ നിന്ന് രക്ഷപ്പെട്ടാലേ എനിക്ക് മനസ്സമാധാനത്തോടെ ഉറങ്ങാൻ പറ്റൂ ഇനി ഈ കേസിൽ സാക്ഷികളില്ല തെളിവുകൾ വേണ്ട പ്രതികളും വേണ്ട അതിങ്ങ് തടോ ഒരു ലക്ഷം 2 ലക്ഷം 3 ലക്ഷം